സർക്കാർ സഹായം ആവശ്യപ്പെട്ട് സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിലെ പ്രീ പ്രൈമറി അധ്യാപകർ തെരുവിലേക്ക്. 2012 ശേഷം തുടങ്ങിയ പ്രീ പ്രൈമറികളിലെ 6000 അധ്യാപകരാണ് ഓണറേറിയം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധത്തിന് ഒരുങ്ങുന്നത്. ഇന്നും നാളെയുമായി സെക്രട്ടേറിയറ്റ് മാർച്ചും ദ്വിദിന രാപ്പകൽ ധർണയും നടത്താനാണ് തീരുമാനം. സർക്കാർ സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ തുടങ്ങിയതാണ് പ്രീ പ്രൈമറി. അധ്യാപകർക്ക് സർവീസ് അനുസരിച്ച് 13,000 രൂപ വരെ ഓണറേറിയവും കുട്ടികൾക്ക് ഉച്ചഭക്ഷണവും നൽകി. എന്നാൽ 2012 ശേഷം പ്രീ പ്രൈമറികൾ തുടങ്ങരുതെന്ന സർക്കാർ ഉത്തരവ് ലംഘിച്ച് സംസ്ഥാനത്തുടനീളം പ്രീ പ്രൈമറികൾ തുടങ്ങി. PTA ഫണ്ടിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ ശമ്പളമാണ് അധ്യാപകർക്ക് ആശ്രയം. 10,000 രൂപയിൽ കുറഞ്ഞ് ആർക്കും സാലറി ലഭിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു 1,000-2,000 രൂപ കൊണ്ട് നമുക്ക് കുടുംബത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാനുള്ള ഒരു സാലറി അല്ല ഇത്. അപ്പോൾ മിക്ക നമ്മുടെ ഇടയിലുള്ള ജീവനക്കാരും ഈ ഒരു തുച്ഛമായ വരുമാനം കൊണ്ട് കുട്ടികളെയും വയസ്സായ രക്ഷിതാക്കളെയും മുമ്പോട്ട് നീക്കുന്നവരാണ് കൂടുതലും. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ ശരിക്കും ഒരു ആത്മഹത്യയുടെ മുന്നിൽ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലേക്ക് മാറിയിരിക്കുകയാണ്. സർക്കാർ സ്കൂളുകളെ പിടിച്ചു നിർത്താൻ PTA തുടങ്ങിയ പ്രീ പ്രൈമറികളിലെ അധ്യാപകരാണ് ഇപ്പോൾ പിടിച്ചു നിൽക്കാനാകാതെ സമരത്തിനിറങ്ങുന്നത്. 2012 ശേഷം തുടങ്ങിയ പ്രീ പ്രൈമറികൾക്കും സർക്കാർ അംഗീകാരം നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. വിദഗ്ധ സമിതിയുടെ ശുപാർശ പ്രകാരം സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് പിൻവലിക്കണമെന്നും അധ്യാപകർ. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.